എല്ലാവർക്കും ടെക് ട്രാവൽ റെക്കോർഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് എസിയുടെ എയർ ഫിൽറ്ററും ബ്ലോവറും എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ആദ്യം നമുക്ക് എസിയുടെ പവർ ഓഫ് ചെയ്യാം. എസിയുടെ ഫ്രണ്ട് പാനലിൻ്റെ രണ്ട് സൈഡിലുമായി ലോക്ക് ഉണ്ട്. ആ ലോക്കിൽ പിടിച്ച് നമുക്ക് മുകളിലേക്ക് ഉയർത്താം. രണ്ട് സൈഡിലുണ്ട് ലോക്ക്. ഇതാണ് എസിയുടെ എയർ ഫിൽറ്റർ. മുകളിലേക്ക് ഇതുപോലെ പയ്യെ പൊക്കിയിട്ട് താഴേക്ക് വലിച്ചൂരിയെടുക്കാം. രണ്ടാമത്തേതും അതുപോലെ തന്നെ നമുക്ക് ഊരിയെടുക്കാം. എസി ക്ലീൻ ചെയ്യാനായി ഇതുപോലത്തെ ഒരു 3 ബ്രഷ് ആവശ്യമാണ്. ഇവിടെ പൊടി അടിഞ്ഞുകൂടിയാൽ എയർ ഫ്ലോയിൽ തടസ്സം നേരിടും. അതുകൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ താഴേക്ക് ക്ലീൻ ചെയ്യാം. ഒരിക്കലും സൈഡിലേക്ക് ക്ലീൻ ചെയ്യരുത്. ഈ ഭാഗത്തിന് വളരെ കനം കുറവാണ്. അതുകൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ ബ്രഷ് മാത്രം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. തുണി അതുപോലുള്ള സാധനങ്ങളൊന്നും ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാതിരിക്കുക. ഇനി നമുക്ക് എസിയുടെ ബ്ലോവർ ക്ലീൻ ചെയ്യാം. ഫ്രണ്ട് പാനലിലുള്ള ഈ ഫ്ലാപ്പ് കൈ ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യാം. ബ്ലോവറിൽ പൊടി പറ്റിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഈ പൊടി റിമൂവ് ചെയ്തില്ലെങ്കിൽ ഫ്രണ്ടിലേക്കുള്ള എയർ ഫ്ലോ കുറയും. സീലിംഗ് ഫാനിൻ്റെ സൈഡിൽ പൊടി പറ്റിപ്പിടിച്ചാൽ എയർ ഫ്ലോ കുറയുന്നത് പോലെ തന്നെയാണ് ഇതിന് സംഭവിക്കുന്നത്. ഇതുപോലുള്ള ചെറിയ ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. എസിയുടെ ഫ്രണ്ടിലെ ഫ്ലാപ്പ് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഫ്ലാപ്പിൻ്റെ സെൻറ്ററിലുള്ള ലോക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ റിമൂവ് ചെയ്യുക. രണ്ടാമതായി ഫ്ലാപ്പിൻ്റെ ഇടത് സൈഡിലുള്ള ലോക്ക് റിമൂവ് ചെയ്യണം. അതിനായി ഫ്ലാപ്പിൻ്റെ സെൻറ്ററിൽ പിടിച്ച് വളച്ചു കഴിഞ്ഞാൽ ആ ലോക്ക് ഊരിപ്പോരും. മൂന്നാമത്തെ ലോക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ഊരിയെടുക്കാം. അവിടെയാണ് ഫ്ലാപ്പും മോട്ടറും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത്. പല കമ്പനിയുടെയും ഫിറ്റിങ്സ് പല രീതിയിലായിരിക്കും. അതുകൊണ്ട് ഫ്ലാപ്പൊക്കെ അഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് അഴിക്കേണ്ടതാണ്. ഇതിലാണ് എസിയുടെ ലെഫ്റ്റും റൈറ്റും എയർ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഈ എസിയിൽ മാനുവലായിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് തുണി ഉപയോഗിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലാപ്പ് സെറ്റ് ചെയ്യാം. എങ്ങനെയാണോ നമ്മൾ അത് റിമൂവ് ചെയ്തെടുത്തത് അതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സെറ്റ് ചെയ്യാം. ഇത് ഒരു സ്ക്വയർ പോലെയാണ്, റൗണ്ട് അല്ല. അതുകൊണ്ട് അതിലേക്ക് കയറുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
ക്ലീൻ ചെയ്ത ഫിൽറ്റർ നന്നായി ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്ത ഫിൽറ്റർ AC-യിൽ ഫിറ്റ് ചെയ്ത് അതിൻ്റെ ഫ്രണ്ട് പാനൽ ക്ലോസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.